ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു യാത്രക്കാരൻ. ഞാൻ നിങ്ങളുടെ സ്വന്തം ചാലക്കുടിക്കാരൻ നിഫിൻ. ദിവം പറയും എന്താ മാഗിക്ക് എന്താ സംഭവിച്ചേ? ഇവിടെ വഴി കൂടെ പോകുമ്പോ ഇവിടെ പ്രേതം വരുന്നു, കാണാറുണ്ടെന്നാ. നമ്മളിന്ന് പോകുന്നത് അതിരപ്പള്ളിയിലേക്കാണ്. 4-5 ദിവസമായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയാണ്. അപ്പോൾ മഴ മൂലം ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പുഴയുണ്ട്, ആറാട്ടുകടവ് പുഴ. അത് കഴിഞ്ഞ വർഷം ഞാൻ നിൽക്കുന്ന സ്ഥലമൊക്കെയും കവിഞ്ഞൊഴുകിയ സ്ഥലമാണ്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് അതിരപ്പള്ളിക്ക് അതിരപ്പള്ളിക്ക് പോകാനുള്ള പരിപാടിയാണ്. അവിടെ വെള്ളം നന്നായി കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ചെറിയൊരു മഴയ്ക്കൊരു കുറവുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനാണ്. ഞങ്ങളുടെ ആറാട്ടുകടവ് പുഴ ഞങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടപ്പുഴയുടെ സ്വത്താണെന്ന് പറയാം. അവിടേക്കും ഇപ്പോൾ വെള്ളം കൂടിയുണ്ട്. ആ ഏരിയയിലേക്കും വെള്ളം കൂടിയിട്ട് ഇവിടേക്കും കഴിഞ്ഞ വർഷം വെള്ളമായിരുന്നു, മൊത്തത്തിൽ വെള്ളമായിരുന്നു കഴിഞ്ഞ വർഷം പ്രളയത്തിൻ്റെ. ഇപ്പോൾ 4-5 ദിവസമായിട്ട് അടുപ്പിച്ച് മഴയല്ലേ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ ഒരു നല്ലൊരു ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് കുടിക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നമുക്ക് പ്രതീക്ഷിക്കാതെ അപ്പുറമാണ്. അപ്പോൾ അവിടെ വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നത് ഞങ്ങൾ. ആറാട്ടുകടവിൻ്റെ മുത്തുണ്ട്. ഞങ്ങളുടെ ജോയിച്ചേട്ടനെ കാണിച്ചുതരാം. ഞങ്ങളുടെ അടുത്ത നരനാണ് ജോയിച്ചേട്ടൻ. ഇങ്ങോട്ട് നോക്ക്, എൻ്റെ വ്ളോഗാ. തന്നെ ഞാൻ നാട്ടിച്ചു തരാം. എത്ര വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലും ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു മനുഷ്യനാണ്. ആൾക്ക് വെള്ളമൊന്നും പ്രശ്നമില്ല. അടുത്ത നരനാണ് കുളിക്കാൻ വേണ്ടി വന്നേക്കുന്നത് ഇത്ര വെള്ളത്തിൽ. ഇതാണ് നമ്മുടെ പുഴ. ഇവിടേക്കും കഴിഞ്ഞ പ്രാവശ്യം നല്ല വെള്ളമായിരുന്നു. അവിടെ ഒരു പാലുണ്ടായിരുന്നു. അതൊക്കെയും കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിലേക്കും പോയി. ഇതൊക്കെയാണ് നമ്മുടെ ഒരു സ്വത്ത് എന്നൊക്കെ പറയാൻ. പിന്നെ ഞങ്ങളുടെ രക്ഷകൻ, നരൻ രക്ഷകൻ വരുന്ന മുണ്ട് മടക്കി കുത്തി ഫേമസ് ആണ് പുള്ളി ജോയിച്ചേട്ടൻ. ആ നല്ല ഒഴുക്കുണ്ട് ഇപ്പം. കൂടുതൽ വരാണ്ടിരിക്കുക, കുളിക്കാതിരിക്കുക. നല്ല ഒഴുക്കുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കാഴ്ച കണ്ടിട്ട് പോവാം. കഴിഞ്ഞ പ്രാവശ്യം കാഴ്ചയാണെങ്കിൽ ഇവിടെ നിൽക്കാനും പോലും പറ്റില്ല. അതിൻ്റെ മുകളിലൊക്കെ വെള്ളമായിരുന്നു, അതിൻ്റെ മുകളിൽ വെള്ളമായിരുന്നു. നമ്മുടെ പുഴയ്ക്കും കണ്ടിട്ട് നമ്മൾ നേരെ അതിരപ്പള്ളിക്ക് പോവാണ്. നമ്മുടെ കൂടെ നിന്ന് ഡിനോനും എഡ്വിനുണ്ട്. എഡ്വിനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അതിരപ്പള്ളിക്ക് പോവാം. ഇത് ജസ്റ്റ് ഒന്ന് കാണാനുണ്ട്. വെള്ളം നന്നായി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിരപ്പള്ളിയിൽ മലക്കപ്പാറ എന്നിട്ട് മരം വീണെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ അതിരപ്പള്ളിയിൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം കേട്ടോ. എൻ്റെ വീട് കൂടപ്പുഴയാണ്. അപ്പോൾ കൂടപ്പുഴയിൽ നിന്ന് നമ്മൾ അതിരപ്പള്ളി റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിരപ്പള്ളി പോണവര് എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടെന്ന്, അതിരപ്പള്ളി പോണവര് വെള്ളം ഈ ഫ്ലാസ്കിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ബോട്ടിലോ കരുതാം. പ്ലാസ്റ്റിക് നടന്നുകൊണ്ട് പ്രകൃതിനെ, കാരണം ഇപ്പൊ പ്ലാസ്റ്റിക് കാരണം കുറെ ഉപദ്രവങ്ങൾ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ പഴയ കാലഘട്ടങ്ങളിൽ ഇപ്പൊ വെള്ളം എന്ന് വെച്ചാൽ ശുദ്ധജലം, എറണാകുളം സൈഡിൽ പോയി ശുദ്ധജലം ഇല്ല. അവര് മറ്റേ മിനറൽ വാട്ടർ മറ്റേ കമത്തി വെക്കണം, ബോട്ടിൽ വാട്ടർ ഒക്കെ യൂസ് ചെയ്യണേ. സ്വന്തമായിട്ട് നമ്മുടെ നാട്ടിലെ സ്വന്തമാണ് വെള്ളം. അതും പോലും പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ പ്ലാസ്റ്റിക് ഒക്കെ മാക്സിമം ഒഴിവാക്കാം നമ്മുടെ യാത്രകളിൽ. ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നു. പ്ലാസ്റ്റിക് നമുക്ക് ഒരിക്കലും മൊത്തത്തിൽ കളയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് റെഡ്യൂസ് ചെയ്യും. ഞാൻ ഇങ്ങനത്തെ യാത്രകളിൽ പോകുമ്പോൾ ഞാൻ മാക്സിമം ഫ്ലാസ്കിലെ കൊണ്ടുപോകാറുള്ളൂ. എന്നിട്ട് പെട്രോൾ പമ്പിൽ പോയിട്ട് വെള്ളം നിറയ്ക്കും. ഫ്ലാസ്കിൽ വെള്ളം തീരാണെങ്കിൽ ഞാൻ വാങ്ങിക്കാറില്ല, കുറവാണ്. അപ്പൊ അതൊരു സജഷൻ ഉണ്ട് എനിക്ക്. അപ്പൊ നമുക്ക് അതിരപ്പള്ളിയുടെ വിശേഷങ്ങളായിട്ട് പോവാം. അതിരപ്പള്ളി പോകുന്ന വഴി നമ്മുടെ പൂത്തിങ്ങ വെച്ചിട്ട് നമ്മുടെ കുറച്ച് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാരല്ല, അവര് സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ട് നിൽക്കാണ്. എവിടെ പഠിക്കണേ? കുറ്റിക്കാട് പഠിച്ചിട്ടുള്ള ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള സ്കൂളാണ് +1 +2 ചായ പോയി എന്ന് പറയും, കുന്നത്തെ സ്കൂള്. അപ്പൊ പിള്ളേര് ഇവിടെ സ്പെഷ്യൽ ക്ലാസ് ഒക്കെ വെച്ച് അടിച്ചു പൊളിച്ച് നടക്കേണ്ട സമയത്ത് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ വെച്ച് പഠിച്ച് വശക്കേടായിട്ട് വന്നു. അപ്പൊ അവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തർ പരിചയപ്പെടാം നമുക്ക്. പേരാ നിങ്ങൾ എല്ലാരും അതിരപ്പള്ളി ഏരിയ ആണോ? അല്ലേ? അപ്പൊ നിങ്ങ എവിടെ വരെ ഉണ്ടാ പറഞ്ഞ പോലെ? സിൽവർ സ്റ്റോമിന്റെ അവിടെ വരെ ഉണ്ട്. സിൽവർ സ്റ്റോമിന്റെ ആ പാലം എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാ. നമുക്കൊരു വ്യൂ പോയിന്റ് എടുക്കാം അവിടെ. അപ്പൊ അതെ, നമ്മുടെ ഡ്രീം വേൾഡിലെത്തി. ഡ്രീം വേൾഡ് കാണിച്ചു തരാം. നമ്മുടെ ഡ്രീം വേൾഡിലെത്തി. അവിടെ
നമ്മുടെ ഡ്രീം വേൾഡ് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഫോറസ്റ്റ് ഏരിയ തുടങ്ങിയേക്കാണ്. ഇവിടെ നല്ല കാഴ്ചകളാണ്. നല്ല കാഴ്ചകൾ, നല്ല ഡ്രൈവിങ്ങിന് പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ അതിരപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റോഡെല്ലാം ഭയങ്കര ക്ലിയർഡാണ്. ഫോറസ്റ്റ് ഏരിയ കടന്നപ്പോഴുള്ള ജസ്റ്റ് കിടക്കുമ്പോഴുള്ള വ്യൂ ആണ്. വളരെ സൂപ്പറാണ്. കൂടാതെ നമ്മളിപ്പോൾ നേരത്തെ കയറിയ നമ്മുടെ പിള്ളേരുണ്ട് എല്ലാറ്റിനും. അപ്പോൾ ഇതിൽ ലൈനുള്ളത് ആരൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം. പറയടാ, ആർക്കൊക്കെ ലൈൻ? നേരത്തെ വണ്ടിയിൽ വെച്ച് 2 സൈഡ് ലൈനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ്. ഇവന്മാർക്ക് ഉണ്ടായിരിക്കും. പിന്നെ ദിവനുണ്ട്. ദിവന് 1 സൈഡിലാണ് പോയിരുന്നു. 8 ഉണ്ടായിരുന്നു. ഇല്ല, ആരും ഇന്നലെ ബ്രേക്കപ്പ് ആയേ. ഇവന്റെ ആണോ? കഴിഞ്ഞ ഇവൻ ഇന്നലെ മോങ്ങിയ. ആ പെണ്ണെന്താടാ ലൈൻ ബ്രേക്കപ്പ് ആവാൻ കാരണം? വേറൊരു ചെക്കൻ കിട്ടിയ. അടിപൊളി. ഇതുപോലെ നല്ല കോമഡി ചെയ്യുന്നു ഇത്ര നേരം. ഹാട്ട് കേൾക്കാറുണ്ടോ നമ്മള്? ദൈവനല്ലേ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ പിള്ളേരെല്ലാരും ഉണ്ട്. ഒരു ജസ്റ്റ് ലിഫ്റ്റ് എടുത്ത ഇവര് സിൽവർ സ്റ്റോം വരെ ഉണ്ട്. നമ്മളിനി ആ റൂട്ടിൽ കൂടിയാണ് പോകണം. ആ റൂട്ടിൽ കൂടെ ഇങ്ങനെ പോകും കുറച്ചുകൊണ്ട്. നമുക്ക് ആ വഴി പോകാം. നമ്മുടെ തുമ്പൂർ മൊഴി കാണിക്കും. ആ തുമ്പൂർ മൊഴിയാണ് ഇത്. തുമ്പൂർ മൊഴി. അതിരപ്പള്ളി പോണ വഴി ഇവിടെ ഒരു യക്ഷിയല്ലേ, ഒരു വീട്ടില് യക്ഷിയുള്ള ഒരു കഥ പറഞ്ഞു പിള്ളേര്. ലിഫ്റ്റ് അടിച്ചപ്പോ പിള്ളേര് പറഞ്ഞതാ. എന്നിട്ട് എന്തൊരു പേര്? മാഗി എന്നാണ് പേര്. അപ്പൊ കേട്ടപ്പോ എനിക്ക് കുറച്ച് എക്സൈറ്റ്മെന്റ് തോന്നി കാണാം. അപ്പൊ അതെ ദീ 2 എണ്ണം കണ്ട. ഈ 2 എണ്ണത്തിന് നല്ല പേടി. ആ കറുപ്പ് തൊപ്പി വെച്ചാൽ നല്ല പേടിയുണ്ട്. ഈ പിള്ളേര് ഈ പിള്ളേര് നമ്മുടെ കൂടെ വരാൻ നിന്നായിരുന്നു. അപ്പൊ ബാക്കി കാണോ, ഇവൻ പേടിപ്പിച്ചിട്ട് പിള്ളേരും പേടിച്ച്. അപ്പൊ ഈ പിള്ളേരെ ധൈര്യം സംഭരിച്ചിട്ട് നമ്മ ആ സ്റ്റോറി എങ്ങനെ യക്ഷി ഞാനും പടത്തില്ല, യക്ഷി ഞാനും എന്ന സിനിമയുണ്ട്. അപ്പൊ ആ സ്റ്റോറിയാണ് പറയണതെന്നാണ് പിള്ളേര് പറഞ്ഞത്. അപ്പൊ കേട്ടപ്പോ കുറച്ച് എക്സൈറ്റ്മെന്റ് ആയി. അപ്പൊ ആ ഗേറ്റ് എത്തിയിട്ടുണ്ട്. നമ്മള് ആ വീടല്ലേ ഇവിടെ, വീടിന്റെ ഗേറ്റിന്റെ അവിടെ എത്തി. അപ്പൊ ദിവം പറയും എന്താ മാഗിക്ക് എന്താ സംഭവിച്ചേ? ആരോ കൊന്നിട്ട്. അപ്പൊ ഇവിടെ വഴി കൂടെ പോകുമ്പോ ഇവിടെ പ്രേതം വരുന്നു കാണാറുണ്ടെന്നാ. പക്ഷെ എന്റെ പൊന്നെ ഇപ്പോഴത്തെ കാലത്തും ഇതുണ്ട്. എനിക്കൊരു എക്സൈറ്റ്മെന്റ്. അപ്പൊ ബംഗ്ലാവ് ഒന്ന് കാണുന്നു വിചാരിച്ചിരിക്കുക. പക്ഷെ ഇവന്മാരിപ്പോ ഇതാ അവന്മാര് അറിഞ്ഞോണ്ട് പേടിപ്പിച്ച് പിള്ളേരെ. ആ ഗേറ്റ് കഴിഞ്ഞിട്ട് ആ ബംഗ്ലാവ്. ഇപ്പൊ നമ്മളിവിടെ എത്തിക്കുന്നത് ആ സ്റ്റോറി പറഞ്ഞ പിള്ളേര് അവിടെ ഒക്കെ ഉണ്ട്. ആ ഗേറ്റ് കഴിഞ്ഞ് ആ സ്റ്റോറി പറഞ്ഞ ആ വീട്ടിലേക്കാണ് എത്തിയേക്കുന്നത്. ആ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എനിക്കിവിടെ ഒന്നും തോന്നിയിട്ടില്ല. വീട് ഇവിടെയാണ്. ഇവിടെ എന്നൊക്കെ പറഞ്ഞേ. ജസ്റ്റ് കണ്ട് വന്നു. ബംഗ്ലാവൊക്കെ കണ്ട് അവിടെ വെട്ടിക്കൊന്നൊക്കെ പറഞ്ഞ് കണ്ട് നമ്മ ആ ഗേറ്റും കടന്ന് അങ്ങോട്ട് പോവാം. സ്റ്റോറി പറഞ്ഞ ബംഗ്ലാവ് കണ്ടിട്ട് ബംഗ്ലാവൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുക. ഒറ്റണം വന്നില്ല, പേടിച്ചിട്ട് ഒറ്റണം പോലും വന്നില്ല. ജസ്റ്റ് ഒന്ന് കണ്ടു. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പേടി തോന്നും. അതുപോലത്തെ ഏരിയ. നമ്മൾ ആ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കയറി നമ്മുടെ കാറിൻ്റെ അടുത്തേക്ക് വന്നതാ. അവന്മാര് ആ പിള്ളേര് ലിഫ്റ്റ് അടിച്ച പിള്ളേരടക്കം പേടിപ്പിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. 2 ലിഫ്റ്റ് അടിച്ച കഥ പറഞ്ഞെന്താ, അവിടെ പിള്ളേര് 2 പേര് നാണം കിട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അതാ നോക്കണ ഈ 2 പിള്ളേര് വരാൻ റെഡി ആയിട്ട്. എന്നാ പേടിപ്പിച്ചത് അവൻ്റെ പോസ് ഉണ്ട്.
അതെണ്ട പേടിയുടെ അങ്ങേറ്റവന് ക്ലാസ് വെച്ചാതെ ദീപനും വെറുതെ ലുക്ക് മാത്രമേ ഉള്ളൂ, എല്ലാത്തിനും പേടിയാ. നമ്മൾ ആ മാഗിയുടെ സ്റ്റോറിക്കും കണ്ട ആ സ്ഥലത്തേക്ക് പോയിട്ട് പേടിത്തൂറന്മാർ ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നമ്മൾ അതിരപ്പള്ളിക്ക് പോവാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. വഴി പ്രളയത്തിൽ ഉരുള് പൊട്ടിയതാണ്. ഇത് ഉരുള് പൊട്ടിയ ഏരിയ ആണ് കാണുന്നത്. അപ്പോൾ നമുക്കത് കണ്ട് നമുക്ക് പോവാം. കുറേ സ്ഥലത്ത് ഉരുള് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞേ. നമുക്കിത് കണ്ട് പോവാം. ദീപാടിയും പൊട്ടിയുണ്ട്, ചെറിയ പൊട്ടല്. അവിടെ ഉരുൾപൊട്ടൽ കുറേ ഉണ്ടായിട്ടുണ്ട് അതിരപ്പള്ളി ഏരിയയിൽ. നമ്മുടെ രണ്ടാമത്തെ ഇതൊരു സിൽവർ സ്റ്റോം. അവിടെ സിൽവർ സ്റ്റോം എത്തിക്കുന്നത്. അപ്പോൾ സിൽവർ സ്റ്റോമിൽ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. നമ്മളിവിടെ വരുന്നവര് ജസ്റ്റ് ഇവിടെ ഒന്ന് വണ്ടി എടുത്തിട്ട് അതൊന്ന് കാണണം. ജസ്റ്റ് സൂപ്പറാണ്. നമ്മുടെ ബാക്കിൽ സിൽവർ സ്റ്റോം ഉണ്ട്. പിന്നെ നമ്മുടെ പാലത്തിൻ്റെ വ്യൂ വേറെ ലെവലാണ്. മലയ്ക്കും കാണാൻ എന്ത് രസമെന്നറിയോ? ആ അറ്റത്ത് കോടയ്ക്ക് ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പാലത്തൂടെ നടക്കാം. നമ്മുടെ പിള്ളേരിൻ്റെ സ്റ്റോപ്പെത്തി. അപ്പം വേറെ ഒരുത്തനുണ്ടായിരുന്നു, അവൻ വഴിയിൽ എവിടെ ഇറങ്ങിപ്പോയി? കൊന്നംകുഴി ഫാമിൻ്റെ അവിടെ ഇറങ്ങിപ്പോയി. പിന്നെ ഇപ്പം നമ്മുടെ പിള്ളേര് നമ്മുടെ അടുത്ത് പോവാണ്. ആ പിള്ളേരുടെ സ്ഥലമാണ് ഇവിടെ. എന്താ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇതൊക്കെയും പ്രളയം കൊണ്ടുപോയതാണ്. പ്രളയം ഇവിടേക്കും വെള്ളമായിരുന്നു. ഈ പാലം മൊത്തം വെള്ളമായിരുന്നു പ്രളയത്തിന്. നമ്മളിവിടെ നിൽക്കണോടത്തൊക്കെ മൊത്തം വെള്ളമായിരുന്നു. പഴയ വ്യൂ പോയിന്റ് ഒന്നുമില്ല, ആകെ ഇവന്മാർ ഇവിടെയാണ് താമസിക്കണേ. അപ്പോൾ എൻ്റെ ചാനലൊരു ഹായ് കൊടുത്തേടാ. പിള്ളേർ പോവാണ്. അപ്പം ശരി. ഇവിടെ കോട നിറച്ചും കോടയാണ്. ഇപ്പം കോട കെട്ടി കിടക്കാണ്. നല്ല രസമുണ്ട്. നമ്മൾ അതിരപ്പള്ളി പോണ റൂട്ട് സിൽവർ സ്റ്റോമിൻ്റെ പാലം അവിടെയാണ്. കോട മൊത്തം കെട്ടി കിടക്കാണ്. എന്ത് വ്യൂ പോയിന്റാന്ന് പറയും, എന്ത് രസമാണെന്ന് പറയും. ഇവിടെ നമ്മൾ ചാലക്കുടി കയറാണ്ട് കുറേ പ്രാവശ്യം വന്നിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ വരാൻ രസമല്ല കാണാൻ, നല്ല ഭംഗിയില്ല കാണാൻ. നമ്മൾ നമ്മുടെ ചെറിയ തോതിൽ മഴ പെയ്തിരുന്നു. അപ്പോഴത്തേ നമ്മുടെ വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല കോട കെട്ടി, കോട നന്നായി ഇറങ്ങി. അവിടെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ പോയതാണ് എല്ലാം. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് വെള്ളം വന്നത്. അതായത് പ്രളയത്തിൽ മൊത്തം പോയതാണ്. കണ്ടാ, പ്രളയത്തിൽ മൊത്തം പോയതാണ്. ഇത്ര ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം പോയിട്ട് പോലും പ്രശ്നമില്ല. അതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. അതിരപ്പള്ളിക്ക് നമ്മൾ കുറച്ച് നേരം വൈകി കാരണം 5 മണി വരെയുള്ള എൻട്രി. കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കാം. ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടോ ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറിയത്? വേറെ ഒന്നല്ല, കഴിഞ്ഞ ആഴ്ച നമ്മൾ അതിരപ്പള്ളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരപ്പള്ളി ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ ആഴ്ച നമ്മൾ വന്നേക്കണം അതിരപ്പള്ളി കാണാൻ വേണ്ടി. കഴിഞ്ഞ ആഴ്ച നമ്മുടെ കൂടെ ഡിനോനും എഡ്വിനും ഉണ്ടായിരുന്നു. ഡിനോ നമ്മുടെ കൂടെ ഈ ആഴ്ച ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു പുതിയൊരു ഫ്രണ്ട് ഉണ്ട്. അവിടെ പുതിയ ഫ്രണ്ടാണ് ചന്ദ്രു എന്നാണ് ഇന്ത്യൻ നെയിം. ഒറിജിനൽ നെയിം ദിനീസ് DINS. ദിനേശ് ചന്ദ്രു എന്നാണ് വിളിക്കുക ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട്. പിന്നെ നമ്മുടെ അടുത്തൊരു ഫ്രണ്ട് ഉണ്ട് സനൂപ്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഇന്ന് അതിരപ്പള്ളി പോവാണ്. കഴിഞ്ഞ ആഴ്ച നല്ല മഴയും പിന്നെ 5 മണി കഴിഞ്ഞു നമ്മൾ എത്തിയപ്പോൾ.
മറ്റേ പ്രേത വീട്ടിലേക്കും പോയി എത്തിയപ്പോഴേക്കും സമയമായി. അപ്പോൾ ഈ ആഴ്ച അതും കൂടി ഷൂട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വെച്ചിട്ടാണ് ഒരാഴ്ച നേരം വൈകിപ്പോയത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണാം. നമ്മൾ അതിരപ്പള്ളി ഇപ്പോൾ എത്തിയേക്കാണ്. ആ താഴത്ത് എത്താറായി. അതിരപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അത് വേറെ ലെവലാണ്. ചാലക്കുടിയുടെ സ്വത്താണ് അതിരപ്പള്ളി. ആ വെള്ളച്ചാട്ടം കാണിക്കാൻ അന്ന് എനിക്ക് വരാൻ പറ്റില്ല. അന്ന് ഭയങ്കര മഴയൊന്നും പിന്നെ കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ചന്ദ്രവും എല്ലാവരും വന്ന കാരണം കൊണ്ട് നമ്മൾ ഇന്ന് അതിരപ്പള്ളി എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നും ആ 2 ഡേയ്സ് ആയിട്ടുള്ള ഷൂട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് വല്ല ഇത് തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ അതിരപ്പള്ളി എത്തി. റേഞ്ച് സ്ഥലം നമുക്ക് കാണാം. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലെത്തിയേക്കാണ്. ഇത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്കിൽ അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഞാനിവിടെ കുറേ പ്രാവശ്യം ഞാൻ ചാലക്കുടിക്കാരനാണല്ലോ, കുറേ പ്രാവശ്യം വന്നിട്ട്. പക്ഷെ ഓരോ പ്രാവശ്യം കാണുമ്പോൾ ഇത്ര പുതുമ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഭയങ്കര പുതുമയാണ്. ഞങ്ങൾക്കിതൊരു ഭയങ്കര പീസ് ഓഫ് മൈൻഡാണ് ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടം. അതിരപ്പള്ളി വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് കണ്ടു. ഇനി അടിയിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മുടെ അടിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു റൂട്ടുണ്ട്. അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു റൂട്ടുണ്ട്. ആ റൂട്ട് വഴി നടക്കണം. ഇറങ്ങാൻ സുഖം, കയറി വരാനുള്ള കഷ്ടപ്പാടാണ് വേറെ ലെവല്. അപ്പം നമുക്ക് നടക്കാം. കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ വന്നിപ്പോൾ കയറാൻ പറ്റില്ലല്ലോ. അതിനൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അന്ന് നല്ല വെള്ളം ഉണ്ട്. വെള്ളം കാര്യം കുറഞ്ഞിട്ടില്ല, നല്ല വെള്ളം ഉണ്ട്. നോക്കി അവിടെ കോട കിട്ടിയ പോലെയല്ലോ തോന്നുന്നു. കോടയല്ല, ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇങ്ങനെ വരുന്ന ഷവർ പോലെ വരുന്നത് കാണാം. ഷവർ പോലെ കാണാം. മഴയില്ല തുള്ളി. അവിടെ നിന്ന് വരുന്ന ഇതാണ് വെള്ളച്ചാട്ടത്തിന്. നമ്മുടെ ചന്ദ്രു വെള്ളച്ചാട്ടം കണ്ടു. പുള്ളിയുടെ അഭിപ്രായം വാട്ട് അബൌട്ട് അവർ Athirappilly waterfalls? Very good. Thank you Niffin for bringing me here. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചന്ദ്രു, സനൂപ്, ഡിനോ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, അല്ലാണ്ടായിരുന്നു. 2 വീഡിയോ ആക്കിയിട്ടാണ്, 2 ദിവസത്തെ വീഡിയോ ആണ്. കാരണം നിങ്ങൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്തായാലും. അതൊക്കെ ക്ഷമിക്കുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ചാലക്കുടിക്കാരുടെ വക നമസ്കാരം.